ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥയൊന്ന് കാണിക്കാം. വല്ലാണ്ട് അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല, ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാലിപ്പോൾ കുറേ ആയി ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഓർഗനൈസ് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാം ഒന്ന് എടുത്ത് തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്യണം. അപ്പോൾ ആദ്യം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യണം എപ്പോഴും. എന്നിട്ടേ തുടക്കുകയോ വൃത്തിയാക്കുകയോ ഒക്കെ ചെയ്യാൻ തുടങ്ങാവൂ. അപ്പോൾ ഇതൊക്കെ മാറ്റാം. ഫ്രീസറിലൊന്നും കാര്യമായിട്ടൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുള്ളൂ. അത്യാവശ്യം ട്രേകളുടെ വെജിറ്റബിൾ ബോക്സിൻ്റെ ഒക്കെ അടിയിലൊക്കെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാം എടുത്ത് മാറ്റി. ഇപ്പം ഈ ഡോറുകളിലുള്ള തട്ടുകളിലും ഒക്കെ ചെറിയ പൊടികളും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിനാഗിരിയോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ഒക്കെ ഉപയോഗിക്കാം. അല്ലാണ്ട് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യണ്ട. ഭക്ഷണ സാധനങ്ങൾ വെക്കുന്ന സംഭവമല്ലേ. അപ്പോൾ ഒരു നല്ല പിഴിഞ്ഞ് നല്ല ചെറുതായിട്ട് നനച്ച ഒരു തുണി കൊണ്ട് ആദ്യം ഒന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ ട്രേകളൊക്കെ അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്ന് അല്ലാണ്ട് അഴുക്കുണ്ടെങ്കിൽ ഒന്ന് സോപ്പിട്ടിട്ട് പൈപ്പ് വാട്ടറിൽ ഒന്ന് കഴുകിയെടുക്കാം. നല്ല തുടക്കാനുള്ളെങ്കിൽ തുടച്ചാൽ മതിയാവും. സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യരുത്, കാരണം അതിന് സ്ക്രാച്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സ്ക്രബ്ബറൊക്കെ ഇട്ട് വല്ലാണ്ട് ഉരച്ച് കഴുകാൻ ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജ് കാണാൻ തന്നെ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഒന്നുമില്ലാണ്ട് നല്ല നീറ്റായിട്ട്. ഹായ്, നമുക്കെല്ലാം തിരിച്ച് ആവശ്യമുള്ള മാത്രം തുടച്ച് വൃത്തിയാക്കി തിരിച്ചു വെക്കണം. അപ്പോൾ അത് ഐസ് ട്രേ ഒക്കെ വെള്ളം നിറച്ച് വെക്കാം. ഒക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് റീപ്ലേസ് ചെയ്യാം. എഗ്ഗ് ബോക്സ് എല്ലാം വെച്ചു. വെജിറ്റബിൾ ബോക്സൊക്കെ കഴുകി ഒന്ന് ഉണക്കി തുടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഉണങ്ങിയ തുണി വെച്ചും ഒന്ന് തുടച്ചെടുക്കാം. നീറ്റ് ആൻഡ് ക്ലീനായി. പുറം ഭാഗം വേണമെങ്കിൽ ആ തുണി വെച്ച് തന്നെ ഒന്ന് ജസ്റ്റ് തുടച്ചാൽ മതിയാവും. അങ്ങനെ അതും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തിരിച്ച് വെക്കാം. ആവശ്യമുള്ളത് മാത്രം വെച്ചിട്ടുണ്ട്, അല്ലാണ്ടൊക്കെ എടുത്തു മാറ്റി.
ബൈ.